ഹായ് വെൽക്കം ബാക്ക്. നമ്മളിൽ പലരും നല്ല ശബ്ദമുള്ള സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഉദാഹരണത്തിന് ഡ്രൈവർമാർ, വെൽഡിംഗ് ജോലി ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വലിയ ശബ്ദമുള്ള മെഷീനറീസ് ഉപയോഗിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ പലതരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ ശബ്ദം എപ്പോൾ ദിവസം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നാൽ നമ്മുടെ കേൾവിനെ അത് എങ്ങനെയൊക്കെ ബാധിക്കും? അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെ ഇതിൻ്റെ എഫക്റ്റ് കുറയ്ക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും? അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ ഞാൻ സുനിന, ലെറ്റ്സ് സ്റ്റാർട്ട്. വലിയ ശബ്ദങ്ങൾ നമ്മൾ ദിവസവും ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമ്മുടെ കേൾവിയെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ വലിയ ശബ്ദങ്ങൾ നമുക്ക് നോയ്സ് എന്ന് പറയാം. അപ്പോൾ ഈ നോയ്സ് ഏതൊക്കെ തരത്തിലുണ്ട്, ഏതൊക്കെ നോയ്സാണ് നമ്മളെ ബാധിക്കാൻ പോകുന്നത്? ഇപ്പോൾ റിസർച്ചേഴ്സ് പറയുന്നത് 85 dB ഉള്ള ഒരു ശബ്ദം നമ്മൾ ഡെയിലി 8 മണിക്കൂർ വെച്ച് കേട്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് നമ്മളെ ചെവിയെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. നമുക്കൊരു കേൾവിക്കുറവ് വരെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടെന്നാണ്. 80 ഡെസിബിൾസിന് അല്ലെങ്കിൽ 85 ഡെസിബിൾസിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് മിക്ക ഫാക്ടറീസിൻ്റെ സൗണ്ടും ഈ ഒരു ലിമിറ്റിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ട്രാഫിക് സൗണ്ട്സ് ഇതും അതിൽ വരുന്നതാണ്. പിന്നെ പറയുകയാണെങ്കിൽ എയർപോർട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫിൻ്റെ സമയത്തും ലാൻഡിങ്ങിൻ്റെ സമയത്തും ഉള്ള സൗണ്ട് എന്ന് പറഞ്ഞാൽ 130 എബവ് ആണ്. 130 dBൻ്റെ മേലെയാണ് ആ ശബ്ദം. അത് ഭയങ്കരമായിട്ട് ചെവിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്, അത്രയും ഹൈ ആണ്. അപ്പോൾ അതുപോലെ തന്നെ വലിയ മെഷീനറീസ്, വെൽഡിംഗ് മെഷീൻസിൻ്റെ ഒക്കെ സൗണ്ടും ഈ ഒരു പരിധിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം ഇത് എത്ര കാലം കേട്ടാൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു ശബ്ദം എങ്ങനെയാണ് നമ്മളെ ചെവിനെ ബാധിക്കാൻ പോകുന്നത്? 85 dB സൗണ്ട്സ് എല്ലാം 8 hours per day വെച്ചിട്ട് കുറേ കാലം കേൾക്കുന്നവർ അത് മെല്ലെ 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 നമ്മളെ ചെവിനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അതേ സമയത്ത് ഈ വെടിയുണ്ടൻ്റെ ഒച്ച, അതുപോലെ തന്നെ ഒരു എക്സ്പ്ലോഷൻ്റെ സൗണ്ട്, അതൊക്കെ വളരെ ചെറിയ സമയത്തിനുള്ളിൽ വലിയൊരു ശബ്ദം നമ്മളെ ചെവിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഇത് പെട്ടെന്ന് തന്നെ നമ്മളെ ചെവിയെ ബാധിക്കാൻ, ഒരു സഡൻ ഹിയറിംഗ് ലോസ് എന്നൊക്കെ പറയും, പെട്ടെന്ന് നമ്മളെ ചെവിയെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ശബ്ദം നമ്മൾ കേൾവിയിൽ ഉണ്ടാക്കുന്ന എഫക്റ്റ് നമുക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാകാതെ പോകുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ മെയിൻ സിംറ്റംസ് വരാൻ ടിനൈറ്റസ്, ചെവിൻ്റെ ഉള്ളിൽ മൂളൽ, ചെവിയിലൊരു മൂളൽ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ചെവി ഒരുപാട് നേരം ശബ്ദം കേട്ടാൽ നമുക്ക് ഫീൽ ചെയ്യില്ല, ചെവി അടഞ്ഞ പോലെ തോന്നും. ഇതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് നമ്മളെ സംസാരം മനസ്സിലാവാത്തതും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റത്തെ സിംറ്റംസ്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഈ നോയ്സ് ഒന്ന് മാറി വീട്ടിലെത്തി, അതായത് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ ഈ ചെവിയിലെ മൂളിച്ചയും അതുപോലെ ചെവി അടഞ്ഞ പോലത്തെ ഒക്കെ മെല്ലെ അങ്ങ് മാറും. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ കേൾവിയും ഓക്കെ ആയി, അല്ല നോർമലായി എന്ന്. പക്ഷെ അങ്ങനല്ല. ഈ ശബ്ദം നമ്മൾ ഇനി കുറേ കേട്ടുകൊണ്ടേയിരുന്നാൽ നമ്മുടെ ചെവിൻ്റെ ഉള്ളിലത്തെ സെൽസിനെ ഇത് ബാധിക്കും. മെല്ലെ മെല്ലെ ആ സെൽസ് ഓരോന്നായിട്ട് നശിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ഈ കേൾവി അതായത് ഈ ഒരു ശബ്ദം നമ്മുടെ കേൾവിയെ മെല്ലെ മെല്ലെ ബാധിച്ച് തുടങ്ങുന്നത്. ഹൈ ഫ്രീക്വൻസി സൗണ്ട്സ് കേൾക്കുന്നതിനാണ് ഫസ്റ്റ് ബാധിക്കുക. അതായത് സംസാരം നമുക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് ക്ലിയർ ആവില്ല, ഒരു എന്താ പറയുക, മഫിൾഡ്, ഒരു ചില വാക്കുകൾ അങ്ങ് മിസ്സാവും. അപ്പം നമുക്ക് ഫുള്ളായിട്ട് ക്ലിയർ ആവാത്തൊരവസ്ഥയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ വരാണെങ്കിൽ ഇത് മെല്ലെ മെല്ലെ പിന്നെ ബാധിച്ച് പിന്നെ ലോ ഫ്രീക്വൻസി സൗണ്ട്സിനെയും ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഹൈ ഫ്രീക്വൻസി സൗണ്ട്സ് കുറച്ച് നല്ലോണം ബാധിച്ചാൽ തന്നെ നമ്മൾ വീണ്ടും അവരോട് റിപ്പീറ്റൊക്കെ ഒന്നുകൂടി പറയോ എന്നൊക്കെ നമ്മൾ ചോദിക്കാൻ തുടങ്ങും. കാരണം നമുക്ക് ചില വാക്കുകൾ അങ്ങോട്ട് മിസ്സാവും, ഫുള്ള് ക്ലിയർ ആവില്ല. അപ്പോൾ ഞാൻ ഒരു കേസ് സ്റ്റഡി ഡിസ്കസ് ചെയ്യാം. ഒരാൾ 15 വർഷത്തിലേറെയായി ഹെവി ട്രക്ക് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവറായിരുന്നു. അപ്പം അദ്ദേഹത്തിന് കേൾവിക്കുറവ് ഫീൽ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അയാളുടെ പ്രശ്നങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കേൾക്കുന്നത് ക്ലിയർ ആവുന്നില്ല, എന്തൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, പക്ഷെ എനിക്ക് ക്ലിയർ ആവുന്നില്ല. അതുപോലെ തന്നെ ക്രൗഡ്, അതായത് ആൾക്കൂട്ടം കൂടി നിൽക്കുമ്പോൾ ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പം ക്ലിയർ ആവുന്നില്ല, അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല ഫുള്ളായിട്ട്. അതുപോലെ തന്നെ വേറെ പ്രശ്നങ്ങൾ ചോദിച്ചപ്പോൾ പണ്ട് അദ്ദേഹം TV ഒരു 7, 8 അല്ലെങ്കിൽ ഒരു 10 വരെ വോളത്തിൽ വെച്ച് അദ്ദേഹത്തിന് നന്നായി കേൾക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അദ്ദേഹം TV യൂസ് ചെയ്യുന്നത് 20-ലും 24-ലും വോളിയത്തിലൊക്കെ വെച്ചിട്ടാണ്. ഇതിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, ആദ്യമേ പറഞ്ഞു, ഈ നോയ്സ് കുറേ കാലം ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലത്തെ ചെവിൻ്റെ സെൽസിനെ, അതായത് ഞരമ്പിനെ ബാധിച്ച് തുടങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ ഇവർക്ക് പിന്നെ കേൾവി സഹായി കൊടുക്കുക എന്നുള്ള ഒരു ഓപ്ഷനാണ് ഉള്ളത്. പിന്നെ ഇത് എന്താ പറയുക, ഈ നോയ്സിൻ്റെ എഫക്റ്റ് കുറക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ, അതായത് ഇപ്പം നോയ്സി സിറ്റുവേഷൻസിൽ വർക്ക് ചെയ്യുന്ന, ഫാക്ടറിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ഇതിൻ്റെ എഫക്റ്റ് കുറക്കാൻ വേണ്ടി അവർക്ക് എന്തൊക്കെ ചെയ്യാം? വലിയ ഫാക്ടറീസിലും അല്ലെ അതുപോലെ തന്നെ വലിയ കമ്പനിക്കൊക്കെ വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർ തന്നെ അവരെ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ് കൊടുക്കാറുണ്ട്. പക്ഷേ ഇനി അങ്ങനെ കിട്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അവർക്ക് ഇയർ പ്ലഗ്സ് വാങ്ങി യൂസ് ചെയ്യാം. ഇയർ പ്ലഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സാധാരണ ഇങ്ങനത്തെ ഒരു ഹിയറിംഗ് ക്ലിനിക്കിലായാലും മെഡിക്കൽ സ്റ്റോഴ്സിലായാലും ഇയർ പ്ലഗ്സ് കിട്ടും. ഈ ഇയർ പ്ലഗ്സ് 25 dB വരെ
സൗണ്ടിനെ കുറക്കും. അതുപോലെ തന്നെ ഇയർ മഫ്ലർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ചെവിൻ്റെ മേലെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക ഹെഡ്ഫോൺ പോലെ വരുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നിങ്ങൾ തലയ്ക്ക് ഹെൽമെറ്റ് വെക്കുന്ന പോലെയും അതുപോലെ ഇപ്പം മാസ്ക് വെക്കുന്ന പോലെയൊക്കെ തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഇയർ പ്ലഗ്സും ഇയർ മഫ്ലറും ഒക്കെ യൂസ് ചെയ്യുന്നതും. അതിൻ്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മൊബൈൽ ഫോൺസിലാണെങ്കിലും ഹെഡ്ഫോൺസിലാണെങ്കിലും വലിയ ശബ്ദത്തിൽ കേൾക്കാതെ ഒരു 50% താഴെയുള്ള വോളിയം വെച്ച് മാത്രം കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു നോയ്സി സിറ്റുവേഷനിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി മുതൽ ഇയർ പ്രൊട്ടക്ടേഴ്സ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂടെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒരൊറ്റ വീഡിയോയിൽ മിസ്സാവുന്നതായിരിക്കില്ല. സോ താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.